ആറ്റിങ്ങലിൽ നിന്നും മെഡിസിൻ KSRTC ബസ്സിൽ കൊടുത്തുവിട്ടത് ആലപ്പുഴ സ്റ്റാൻഡിൽ വാങ്ങാൻ വന്ന ഞങ്ങളോട് SI പറയുവാണ്, നിനക്കൊന്നും ഒരു പണിയുമില്ലെന്ന്. സാറേ, മെഡിസിൻ മേടിക്കാൻ വന്ന വണ്ടിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പുള്ളിക്കാരൻ പറയുന്നത് നിനക്കൊന്നും ഒരു പണിയുമില്ലെന്ന്. പണിയുണ്ട്, ശമ്പളവും മേടിച്ചുകൊണ്ടിരിക്കുന്നവന്മാർക്കാണ് ഒരു പണിയില്ലെന്ന് പറയുന്നത്. നമ്മൾ ആർക്കും വേണ്ടി സേവനമല്ല. ഈ കാണുന്ന മെഡിസിൻസുകൾ കൊണ്ടുവന്ന വണ്ടിയിൽ നിന്ന് ആലപ്പുഴ സ്റ്റാൻഡിൽ സാധനം വാങ്ങിക്കാൻ വന്നപ്പോൾ മാസാമാസം കൃത്യമായിട്ട് ശമ്പളം മേടിക്കുന്ന സാറ് പറയുവാണ് നിനക്കൊന്നും ഒരു പണിയില്ലെന്ന്. അത് വളരെ മോശമാണല്ലോ, മോശമല്ലേ? ഈ നിൽക്കുന്ന ആൾക്കാർ ഇത്രയും പേര് സാക്ഷിയാണ്. ഈ നിൽക്കുന്ന ഇത്ര ആൾക്കാർ സാക്ഷിയാണ്. മാസാമാസം കൃത്യം ശമ്പളം കിട്ടും. ഞങ്ങൾ ആരുടെയെങ്കിലും ശമ്പളം മേടിക്കുമല്ലോ, ഞങ്ങള് അതൊരു സേവനമായിട്ട് ചെയ്യുവാണ് ഞങ്ങള്.